പതിനാലുകാരിയെ തട്ടിക്കൊണ്ടു പോയ കേസിലെ പ്രതി ഇടുക്കി പീരുമേട് സ്വദേശി അജയെ താമരശ്ശേരി ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തു. പെൺകുട്ടിയെ കാണാതായെന്ന രക്ഷിതാക്കളുടെ പരാതിയിൽ ചുമത്തിയ പോക്സോ കേസിലും ഓമശ്ശേരി വേനപ്പാറയിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച കേസിലുമാണ് പ്രതിയെ താമരശ്ശേരി കോടതി റിമാൻഡ് ചെയ്തത്. അതിനിടെ പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ച് ഒരാളെ കൂടി പോക്സോ വകുപ്പ് പ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവമ്പാടി സ്വദേശി ബഷീറാണ് മുക്കം പോലീസിൻ്റെ പിടിയിലായത്. മുക്കത്ത് നിന്നും പതിനാലുകാരിയെ കടത്തിക്കൊണ്ടുപോയ കേസിലെ പ്രതി ഇടുക്കി പീരുമേട് സ്വദേശി അജയയെയാണ് മുക്ക പോലീസ് പിടികൂടി താമരശ്ശേരി ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കിയത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. പെൺകുട്ടിയെ കാണാതായെന്ന രക്ഷിതാക്കളുടെ പരാതിയിൽ ചുമത്തിയ പോക്സോ കേസിലും ഓമശ്ശേരി വേനപ്പാറയിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച കേസിലുമാണ് പ്രതിയെ താമരശ്ശേരി കോടതി റിമാൻഡ് ചെയ്തത്. അജയ് നിരവധി മോഷണ കേസിലെ പ്രതിയും ജയിൽ ശിക്ഷ അനുഭവിച്ച ആളുമാണ്. ഇയാൾ കൂടുതലും ബൈക്ക് മോഷണമാണ് നടത്താറുള്ളത്. ഇത്തരത്തിൽ ഓമശ്ശേരി വേനപ്പാറയിൽ നിന്നും അജയ് ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിൽ സെപ്റ്റംബർ 30 മുക്കം പോലീസ് എടുത്ത കേസിലെ ബൈക്ക് കഴിഞ്ഞ ദിവസം രാത്രി മുക്കം പോലീസ് പ്രതിയുമായി എത്തി കണ്ടെടുത്തിരുന്നു. വേനപ്പാറയിൽ നിന്നും പ്രതി ബൈക്ക് മോഷ്ടിക്കുന്ന CCTV ദൃശ്യവും മുക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നോർത്ത് കാരശ്ശേരിയിലെ നീരിലാക്കൽ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിന്നുമാണ് ബൈക്ക് കണ്ടെടുത്തത്. ഈ കേസും ചേർത്താണ് പ്രതിയെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. എറണാകുളം കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച കേസിൽ ഇയാൾ 3 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. കൂടാതെ ഇടുക്കി പീരുമേട്, കോഴിക്കോട് ജില്ലയിലെ ചേവായൂർ, താമരശ്ശേരി, തിരുവമ്പാടി, മുക്കം എന്നീ പോലീസ് സ്റ്റേഷനുകളിലും പ്രതിക്ക് കേസുകളുണ്ട്. 14-കാരിയുടെ സഹോദരൻ എറണാകുളത്ത് ജോലി ചെയ്യുന്ന സമയത്ത് പ്രതി ഇയാളുമായി സൗഹൃദത്തിലാവുകയായിരുന്നു. എറണാകുളത്ത് ജോലി ഇരുവർക്കും നഷ്ടപ്പെടുകയും 14-കാരിയുടെ സഹോദരൻ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ താനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇയാൾ കൂടെ വരികയും ഒരാഴ്ച മുക്കത്തെ വീട്ടിൽ താമസിക്കുകയും ചെയ്ത സമയത്താണ് പ്രതി കുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്. ഇതിനുശേഷം ഇക്കഴിഞ്ഞ 5-ാം തീയതി കുട്ടിയെ കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. വിദ്യാർത്ഥിനിയായ കുട്ടിയെ കാണാതായതോടെ രക്ഷിതാക്കൾ മുക്കം പോലീസിലും റെയിൽവേ പോലീസിലും പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥിനിയെയും പ്രതി അജയെയും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് RPF പിടികൂടി മുക്കം പോലീസിനെ ഏൽപ്പിച്ചത്. മുക്കം പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതിയുടെ മറ്റ് കേസുകൾ മുക്കം പോലീസ് കണ്ടെത്തിയത്. അതിനിടെ കുട്ടിയുടെ മൊഴിപ്രകാരം കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്ന ഒരാളെ കൂടി മുക്കം പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവമ്പാടി സ്വദേശി ബഷീറാണ് മുക്കം പോലീസിൻ്റെ പിടിയിലായത്. ഇയാളുടെ പേരിലും പോക്സോ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ന്യൂസ് ബ്യൂറോ മുക്കം.